Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെറുപയർ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഉച്ച സമയത്ത് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും ട്ടോ. അപ്പോൾ ഞാനിതിവിടെ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ശേഷം ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയറാണ്. അപ്പോൾ കുതിർത്ത ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ അളവിലാണ് നെയ്യ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നെയ്യ് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യൊക്കെ ഇവിടെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആൽമണ്ട്സോ പിസ്താഷ്യോ ഒക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ ഈ ഒരു നെയ്യിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങക്കൊന്നും പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. തേങ്ങ കൂടുമ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 കൈപ്പിടി അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു നെയ്യിലിട്ടിട്ട് ഈ തേങ്ങയെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു 1.25 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം മധുരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നല്ല മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കപ്പൊടിയാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അളവിലാണ് ചെറുപയർ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വേവിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു തേങ്ങയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 2 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു നെയ്യിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഇളക്കി കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു വറവിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഈ ഒരു ചെറുപയറിലേക്കും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു 2-3 മിനിറ്റോളം ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവൽ വിളയിച്ചതൊക്കെ കഴിക്കുന്ന പോലെ നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ചെറുപയർ വെച്ചിട്ട് എന്തായാലും ഒരു തവണ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ നിങ്ങളിതിൽ പഞ്ചസാര ചേർത്ത് കൊടുത്ത പോലെ ശർക്കര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല ഈസി ആൻഡ് വെറൈറ്റി റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്